എൻ്റെ തിരിച്ചറിവുകൾ. രചന ജോൺസൺ സാമുവൽ. ശബ്ദം അഫ്ലർ കോട്ടക്കൽ. പറക്കാൻ പഠിക്കുമ്പോൾ വീഴുമെന്നോർത്ത് പറക്കാതിരുന്നില്ല പക്ഷികളൊന്നും. ജീവിതയാത്രയിൽ കാലിടറി വീഴുമ്പോൾ ജീവിതം ഇവിടെ അസ്തമിച്ചെന്നു പറയാതെ ഉയർന്നു പറക്കും പരുന്തിൻ്റെ കരുത്തോടെ. സ്വയം ആർജിച്ചെടുക്കണം വിജയം. നമുക്കായി കരുതിയ വിജയങ്ങളൊന്നും ബലമായി പിടിച്ചെടുക്കേണ്ടതില്ലൊരിക്കലും. പരിശ്രമം എന്നും മടിലേശമില്ലാതെ ചേരേണ്ടവ പുഴ പോലെ ഒഴുകി നമ്മിലെത്തും. ഒരിക്കലും സന്തോഷം നമ്മെ തേടിയെത്തില്ല. നമ്മൾ തേടിപ്പിടിക്കേണ്ടതാണെന്നറിയണം. തോൽപ്പിച്ചവർക്ക് നൽകുവാനായി എന്നും വിജയത്തിൻ പുഞ്ചിരി ചുണ്ടിൽ സൂക്ഷിച്ചു വെക്കണം. നിശയുടെ മറവിൽ. പകലിൻ്റെ കത്തിയെരിഞ്ഞ മുഖം നിളയുടെ മാറിൽ ഒളിപ്പിച്ച നേരം, ഇരുളിൻ്റെ മറവിൽ നിന്നും പനിമതി ധാത്രിയെ എത്തിനോക്കി. പകലിൽ നിറഞ്ഞ ചിരിയുമായി കൂടെ നിന്ന അഭ്യുദയർ ഇരുളിൻ്റെ മറവിൽ ഒളിഞ്ഞു നിൽക്കും തസ്കരന്മാരെ പോലെ പതിഞ്ഞ കാൽവെപ്പുമായി എത്തുന്നു. ഇര തേടി അലയും വന്യജീവിയുടെ ആർത്തിയുമായി അരുതേ എന്ന് കേഴും പോലെ കൈകൂപ്പി നിൽക്കും മുല്ലമുട്ടിനെ ഞെരിച്ചുടയ്ക്കും കശ്മലർ. നിശയുടെ മറവിൽ ഭയമില്ലാതെ അഴിഞ്ഞാടുന്നു. പകൽ വെട്ടത്തിൽ കണ്ട മാന്യന്റെ മറ്റൊരു മുഖം കണ്ടു. കാർമേഘത്തുമ്പിൽ മുഖം മറച്ചു നിന്നു പനിമതി വിതുമ്പി. നിശയുടെ മറവിൽ നടന്ന കാലം കെട്ട കഥ ഒരു കെട്ടുകഥയാക്കി പകൽമാന്യർ. നിരാലംബയാം യാമിനി നിശയുടെ നിശബ്ദതയിൽ മൂളും മൂങ്ങയെപ്പോലെ മുഖം പൊത്തിടുന്നു. പകൽ തരുന്ന വാക്കിൻ്റെ വില രാത്രി മറന്നു പോകുന്നവർ പകൽ വെട്ടത്തിൽ ഒരു മുഖവും നിശയുടെ മറവിൽ മറ്റൊരു മുഖവുമായി മാർജാരപാതകർ കാത്തിരിക്കുന്നു. കടലിനുമുണ്ട് പ്രണയം. നിൻ കരിമിഴയിൽ കാണും പ്രണയാർദ്രമാ നീലിമയിൽ തൊട്ടു തലോടിയെത്തും സ്വപ്നമേ. എന്നോട് പറയാതെ മൗനത്തിൻ്റെ തിരശീലക്കുള്ളിൽ നീ ഒളിച്ചു വെക്കുമ്പോഴും നിന്റെ കടലാടമുള്ള മിഴികൾ എൻ ഹൃദയത്തിലേക്ക് കപോതം കുറങ്ങും പോലെ മെല്ലെ പൊതിയുമ്പോ നിൻ മിഴികളിൽ ഒളിപ്പിക്കും കുസൃതിക്കാറ്റാൽ എന്നിലെ മാന്ത്രിക തന്ത്രികൾ നിനക്കായി പ്രണയാർദ്രമാം രാഗം മൂടി. ഇരുളിന് മിഴികളിൽ നിന്നും കാഴ്ചയുടെ ലോകം ഒളിപ്പിക്കാമെങ്കിലും മിഴികളിൽ പൂക്കും നിൻ പ്രണയത്തെ ഒരിക്കലും ഒളിപ്പിക്കുവാനാകില്ല. ചെമ്മാനം തൊടുത്തിരിഞ്ഞു തീർന്നിട്ടും വിരഹത്തിൻ യാമത്തിലേക്ക് ഇരുൾ പരന്നിട്ടും പിടിവാശി പോലെ എന്നിലേക്ക് ആർത്തലച്ചെത്തി നീ. ഹൃദയതന്ത്രികളിലീണമായി മാറി നിലാവ് പോലെ എന്നിലെ കലിയുവാൻ നിന്നിലെ കടലിന് മാത്രമേയാകൂ. നിൻ നിഴലായി. എൻ ഓർമ്മതൻ മന്ദാരപ്പൂക്കൾ വിടർന്ന പകലുകളിൽ നിൻ നിഴലാകാൻ മാത്രമായിരുന്നു എനിക്കിഷ്ടം. ഇളം കാറ്റിനാൽ നീ ആലോലമാടുമ്പോൾ നീയും ഞാനും ഒന്നായി നൃത്തമാടി തളർന്നേറെ നേരം.
സായാഹ്നത്തിൻ അന്തിച്ചുമപ്പ് പടർന്ന നിൻ മുഖകാന്തിയിൽ ഉമ്മ വെച്ചുണർത്തും പൂവാലൻ തുമ്പിയെ കണ്ണിമയനക്കാതെ നോക്കിയിരുന്നു ഞാൻ. ഹൃദയത്തിൽ നിറയും നിന്നോടുള്ള സ്നേഹം ഒരു കണിക പോലും കുറയാതെ നിന്നുടലോടുത്ത് നിൻ നിഴലാകാനാണ് എനിക്ക് പ്രിയം സഖി. നിൻ നിഴലായി അലിഞ്ഞ നാളിൽ ഒരു ചെമ്പകപ്പൂമൊട്ടിൻ സുഗന്ധമായി അരുമയോടെ എന്നെ പൊതിഞ്ഞു നീ. പാതി വിടർന്ന പുലരിയെ നോക്കി മന്ദഹസിക്കും ചെറുകാറ്റിനോട് സ്വകാര്യം പറയും നീലക്കുറിഞ്ഞി. നീ എന്ന സ്വപ്നം നിഴലായി കാതോട് കാതോരം കിന്നാരം ചൊല്ലി നിളയുടെ മിഴിയിൽ കണ്ണെഴുതാൻ കൂടെയെത്തും. ഏഴഴകുള്ള കാർക്കൂന്തലിൻ ചുരുളിൻ നിഴലിൽ നിന്റെ കണ്ണു പൊത്തി ആരെന്ന് ചൊല്ലിക്കും സഖി. നിൻ മധുമൊഴി എൻ ഹൃദയത്തിൻ ആനന്ദത്തിൻ ബാഷ്പബിന്ദുവായി മാറി. ഉണർവിന് ശോഭയാൽ ഒരിക്കലും നിന്നെ പിരിയാതെ നിൻ നിഴലായി മാറാൻ മനം തപിച്ചിടുന്നു സഖി. കരുതി വെച്ച മറുപടി. സൂര്യകിരണങ്ങൾ പൊൻസൂചി കൊണ്ട് ഓളങ്ങൾക്ക് പൊന്നാട നെയ്യുന്നൊരു സായാഹ്നം. ആരോ നീട്ടി വിളിക്കും പോലെ ചീറിക്കുണുങ്ങി നീളൻ വണ്ടി ട്രാക്കിൽ നിന്ന് നേരം. സമനില തെറ്റിയപ്പോൾ തോന്നും ഒരു സ്ത്രീയും ഒക്കത്തെ തുണിസഞ്ചിയുടെ കൂട്ടത്തിലൊരു പൈതലും ആരെയോ പരതി നോക്കുന്ന ചുറ്റും. പരിഭവം നിഴലിച്ച മുഖം ആദ്യം ചിരിച്ചെങ്കിലും പിന്നെ പൊട്ടിക്കരച്ചിലായി. കാഴ്ചക്കാർക്ക് കൗതുകം തോന്നി വട്ടം കൂടിയ നേരം മാറിനടാ പട്ടികളെ എന്ന ആക്രോശം കേട്ട് തിരിഞ്ഞു നോക്കി. എല്ലാവരും വിളിക്കും പ്ലാറ്റ്ഫോം വല്യപ്പച്ചൻ. ആരാൻ്റെ അമ്മക്ക് പ്രാന്തായാൽ കണ്ടു നിന്നവർക്ക് ചിരിക്കാമല്ലോ. പരിഭവം പറഞ്ഞയാൾ അവർക്കരികിലെത്തി. അരുമയോടെ അവരെ ചേർത്തണച്ചു. അമ്മയോടൊപ്പം കുഞ്ഞിനെയും കൂട്ടി തിരിച്ചു നടന്നു. അപ്പോഴും ജനം ചിരിച്ചു. ചേരുമ്പടിയല്ലേ, ചേരുമെന്ന് പറഞ്ഞു. കാലചക്രം തിരിയവേ പൈതൽ ഇന്നൊരു ഡോക്ടറായി. അവനറിയണം ഇതുവരെ ഞങ്ങളെ നോക്കിയ മുത്തച്ഛൻ ആരാണെന്നും അവൻ്റെ അച്ഛനായിരുന്നു. എനിക്കറിയാം കുഞ്ഞേ, ഇങ്ങനെ ഒരു ചോദ്യം നീ ചോദിക്കുമെന്ന്. എനിക്കൊരു മറുപടിയുണ്ട്, കരുതി വെച്ച മറുപടി. നീ എൻ്റെ മകൻ്റെ മകനാണെന്ന സത്യം. നീ എൻ്റെ മകൻ്റെ മകനാണെന്ന സത്യം.